എല്ലാവർക്കും അമ്പാട് റെസിപ്പീസിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കണ്ടാ, നമ്മൾ പിങ്കിയാണ് കേട്ടാ. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പപ്പായ കറുമുറയാണ്. നമ്മളെ ചില വീട്ടിലെല്ലാം പപ്പായ ഇഷ്ടം പോലെ ഉണ്ടാവും, അപ്പോൾ അവർക്ക് പറ്റിയ സാധനമാണ് ഇത്. ഒരു എന്താണെന്ന് വെച്ചാൽ നല്ല മിച്ചറൊക്കെ തിന്നുന്ന പോലെ ഉണ്ടാവും, നല്ല കറുമുറ. നമ്മൾ പപ്പായ വെച്ച് കറിയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വൈകുന്നേരത്തെ ചായക്കെല്ലാം കുട്ടിയൊക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമാവും, നല്ല കറുമുറയായിരിക്കും. അപ്പം നമുക്ക് ഈ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കപ്പോൾ ആദ്യം ഇൻഗ്രീഡിയൻസിലേക്ക് കിടക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു പപ്പായാണ്, ഒരു ഇടത്തരം വലിയ പപ്പായാണ്. പിന്നെ വേണ്ടത് ഒരു കപ്പ് ഗോതമ്പ് പൊടി, അതേ അളവിൽ തന്നെ നമ്മുടെ അരിപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 10 ചെറിയ ഉള്ളി കേട്ടാ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5 വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ ജീരകം. ഇനി പപ്പായ നല്ലവണ്ണം കഴുകിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളി, ഞാൻ കാണിക്കുന്നില്ലേ ആ വലിയ കണ്ണ്, അതിലൂടെയ ചീവി എടുക്കേണ്ടത്. ഇനി മിക്സിയിലെ ജാറിലേക്ക് അരക്കേണ്ട സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം 10 ചെറിയ ഉള്ളി, പിന്നെ 1/2 ടീസ്പൂൺ ജീരകം, 5 വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കായം, കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ നമുക്ക് മിക്സിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് ഞാൻ ചെറിയ പപ്പായ കൊണ്ട് ഇത്ര അളവ്, ഇത് വലിയ പപ്പായ ആണെങ്കിൽ അളവ് കൂട്ടിയെടുക്കണം. ഇനി നമുക്ക് പപ്പായ ആ വലിയ കണ്ണില്ലേ അതിൽ വെച്ചിട്ടാണ് ചീവി എടുക്കേണ്ടത്, അതിൽ ചീവി എടുക്കാം. ഇപ്പോഴാണ് എനിക്കൊരു ടിപ്പ് ഓർമ്മ വന്നത്, നമ്മൾ ബീഫെല്ലാം വാങ്ങിക്കുമ്പോൾ ചില ഭയങ്കര വേവുള്ള ബീഫ് ഉണ്ടാവില്ലേ, ആ സമയത്ത് നമ്മൾ പപ്പായ മുറിച്ചിട്ടിട്ട് അതിൻ്റെ കൂടെ ഇട്ട് വേവിച്ച് നോക്കിയാൽ വേഗം നല്ലവണ്ണം വെന്ത് കിട്ടും. ഇനി ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക. പപ്പായ എല്ലാം ചീവി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി തിരുമ്മിയെടുക്കാം നമുക്ക്. തിരുമ്മിക്കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ഇതുപോലെ ഉപ്പ് നമ്മൾ പിഴിഞ്ഞെടുത്ത് കളയണം. കണ്ട, ഞാൻ എടുക്കുമ്പോൾ വെള്ളം പോകുന്നാണ്ടില്ലേ, ആ ഉപ്പ് വെള്ളം കളഞ്ഞതിന് ശേഷം ഒരു 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിൽ വെച്ച് നമുക്കിത് ഊറ്റി വെള്ളം കളയാം. അതിനുശേഷം നേരത്തെ അരച്ചിട്ടില്ലേ നമ്മൾ ആ പേസ്റ്റ് ഇതിലോട്ട് ചേർത്തിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കാം. പപ്പായത്തിൻ്റെ കളറെല്ലാം മാറി. ഇനി നമുക്കിതിലോട്ട് തുല്യ അളവിൽ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായി പൊടികളെല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് ഇതെങ്ങനെ അരിച്ചെടുക്കുന്നത് എന്താണെന്ന് അറിയാം, അധികം പൊടിയുണ്ടെങ്കിൽ അതിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇതിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ പപ്പായ കറുമുറ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ചായക്കെല്ലാം നല്ല കറുമുറ തിന്നാട്ടാ ഇത്.
ഇത് സിമ്പിളല്ലേ, എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. പപ്പായ ഉള്ളവരാണെങ്കിൽ പപ്പായ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ വലിയ പപ്പായ ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യണം. അപ്പോൾ നല്ല നമ്മൾ ഈ മിച്ചറെല്ലാം കടിക്കുന്ന പോലെ കറമുറ കറമുറയുണ്ടാവും. അപ്പോൾ എല്ലാവരും ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതായിരിക്കും. അതുപോലെ ലൈക്ക് ഷെയർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.